സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തോട് അനുബന്ധിച്ച് കാലാവസ്ഥാ വ്യതിയാനവും അതിജീവനവും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചു. ക്ലൈമറ്റ് ചേഞ്ചിനെ അതിജീവിച്ചു എന്ന് കരുതുക. അപ്പോൾ ഇന്ന് കാണുന്ന ഭൂമി തന്നെയായിരിക്കുമോ അന്ന് നാം കാണാൻ പോകുന്നത്? ഒരു 50 ഇയേഴ്സിലേക്ക് നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന താപനില എന്ന് പറഞ്ഞാൽ, ഇന്ന് ഭൂമിയുടെ താപനില ഒരു പ്രീ ഇൻഡസ്ട്രിയൽ പീരീഡിനനുസരിച്ച് ഒരു 1.2 ഡിഗ്രി കൂടുതലാണ്. 50 ഇയേഴ്സ് കഴിയുമ്പോൾ അത് ചിലപ്പോൾ 1.6, 1.7 ഡിഗ്രിയിലേക്ക് മാറും. 1.2 ഡിഗ്രി കൂടിയപ്പം നമുക്ക് ഹീറ്റ് വേവ്സും എക്സ്ട്രീം റെയിൻഫാളും സൈക്ലോൺസും തണ്ടർ സ്റ്റോംസും ഹീറ്റ് വേവ്സും എല്ലാം ഭയങ്കര ഫ്രീക്വൻ്റ് ആയി. അപ്പം 0.5 കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഇൻറ്റൻസിഫൈ ചെയ്യും. കൂടുതൽ ദിവസം നമുക്കിപ്പോൾ നവംബറിൽ വരെ നമ്മൾ ഹീറ്റ് വേവ്സ് ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അപ്പം ഹീറ്റ് വേവ്സുകളുടെ എണ്ണം കൂടും, കൂടുതൽ അതിതീവ്ര മഴകളുണ്ടാകും. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഒരു 50 വർഷത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സീ ലെവൽ കൂടുതൽ റൈസ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ ഇന്തോനേഷ്യ സ്ഥലസ്ഥാനം മാറ്റി ജക്കാർത്തയിൽ നിന്ന് ബോർണിയോയിലേക്ക് മാറ്റി. കാരണം അവരുടെ സീ ലെവൽ റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ് നമ്മൾ 50 വർഷത്തേക്ക് പ്രതീക്ഷിക്കുന്നത്. ഞാനത് ടൈം സ്കെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തോടനുബന്ധിച്ചാണ് സെൻറ് ജോസഫ് HSSൽ കേരളം കാലാവസ്ഥാ വ്യതിയാനവും അതിജീവനവും എന്ന വിഷയത്തിൽ സംവാദം നടന്നത്. കുസാറ്റ് സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ അഭിലാഷ് സംവാദത്തിന് നേതൃത്വം നൽകി. കാലാവസ്ഥാ വ്യതിയാനം ഗ്ലോബൽ വാർമിംഗ് ഗ്ലോബൽ ഒരു ഫിനോമിന ആണെങ്കിലും അതിന് ലോക്കൽ ഇമ്പാക്റ്റ് ഉണ്ട്. ലോക്കലിയും നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം അതിനെ തടഞ്ഞു നിർത്താൻ. കാരണം ഏറ്റവും കൂടുതൽ ഈ ഫോസിൽ ഫ്യൂവൽ നമ്മൾ കത്തിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഏറ്റവും കൂടുതൽ ഫോസിൽ ഫ്യൂവൽ നമ്മൾ കത്തിക്കുന്നത് എന്തിനു വേണ്ടിയാ? എനർജിക്ക് വേണ്ടി. അതായത് 72% ഫോസിൽ ഫ്യൂവൽ നമ്മൾ കത്തിക്കുന്നത് നമ്മുടെ എനർജിക്ക് വേണ്ടി. അത് ട്രാൻസ്പോർട്ട് സെക്ടർ ആകാം, അത് ബിൽഡിംഗ് സെക്ടർ ആകാം, അത് ഇൻഡസ്ട്രിയൽ സെക്ടർ ആകാം. ഈ 3 സെക്ടറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോസിൽ ഫ്യൂവൽ കത്തിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, വീട്ടിൽ എത്ര ജീൻസ് ഉണ്ട്, എത്ര ഉടുപ്പുണ്ട്? കബോർഡ് വന്ന് നോക്ക്, ഞാൻ കുറേ ഉണ്ട് അല്ലേ? അബ്ദുള്ളക്കെങ്ങനെ അറിയാം? അപ്പൊ നമ്മുടെ ഒരാള് നമ്മുടെ ഇവിടെ ഇപ്പം അത് ഏറ്റവും കൂടുതൽ ഒരു നോർമൽ അല്ലെങ്കിൽ മീൻസ് ഒരു ഒരു സിമ്പിൾ ലൈഫ് നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് അതിൽ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്.